ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം. മകരസംക്രമ ദിവസം ത്രിസന്ധിക്ക് ഈ ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കായി ഒരു ദിവ്യജ്യോതി മൂന്ന് തവണ പ്രത്യക്ഷപ്പെടാറുണ്ട്. ആകാശത്തിൽ ദേവകൾ തെളിയിക്കുന്നു എന്ന് വിശ്വാസികൾ കരുതുന്ന ഈ മകരജ്യോതി ദർശിക്കാൻ മകരസംക്രമ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു. അപ്പോഴുണ്ടാകുന്ന തിക്കിലും തിരക്കിലുംപെട്ട് ഇതുവരെ 248 പേർ മരണമടഞ്ഞിരിക്കുന്നു. 2000 പ്രകാശവർഷങ്ങളകലെയുള്ള വെളിച്ചത്തിന്റെ ഉറവിടം പോലും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ കണ്ടെത്തുന്നു. പക്ഷേ 10 കിലോമീറ്റർ അകലെയുള്ള ഒരു വെളിച്ചത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ഇന്ത്യൻ ഏജൻസികൾക്കാകുന്നില്ല. അതുകൊണ്ട് ആ ജോലി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. பதினெட்டாம் படியிறங்கி பார்க்க வரார் ஐயப்பா, பச்சிளம் குழந்தையாக காட்சி தரார் ஐயப்பா. பதினெட்டாம் படியிறங்கி பார்க்க வரார் ஐயப்பா, பச்சிளம் குழந்தையாக காட்சி தரார் ஐயப்பா. அந்த வரார் ஐயப்பா, இந்த வரார் ஐயப்பா, ஐந்து மலை தான் கடந்து ஓடி வரார் ஐயப்பா. நீலிமலை தான் கடந்து ஓடி வரார் ஐயப்பா, நித்ய பிரம்மச்சாரியாக காட்சி தரார் ஐயப்பா. நீலிமலை தான் கடந்து ஓடி வரார் ஐயப்பா, நித்ய பிரம்மச்சாரியாக காட்சி தரார் ஐயப்பா. அந்த வரார் ஐயப்பா, இந்த வரார் ஐயப்பா, ஐந்து மலை தான் கடந்து ஓடி வரார் ஐயப்பா. அந்த வரார் ஐயப்பா, இந்த வரார் ஐயப்பா, ஐந்து மலை தான் கடந்து ஓடி வரார். സംരക്ഷിത വനമേഖലയിലൂടെയുള്ള യാത്ര ഭീതിതവും ദുഷ്കരവുമാണ്. കേരളത്തിലെ ഈ കടുവാ സങ്കേതത്തിലൂടെയാകുമ്പോൾ വിശേഷിച്ചു. മൃഗങ്ങളല്ലാതെ മനുഷ്യരാരും ഈ വഴി വരാറില്ല. മനുഷ്യർ വരാൻ അധികൃതർ സമ്മതിക്കാറുമില്ല. വർഷത്തിലൊരിക്കൽ ഒരു ജീപ്പ് ഇതിലെ കടന്നുപോകും, ജനുവരി മാസം പകുതിയോടെ. നിബിഡവനം ഇവിടെ അവസാനിക്കുന്നു. ഇനി മനോഹരമായ പുൽമേടുകളാണ്. കടുവയ്ക്കും പുലിക്കുമൊക്കെ പതുങ്ങിയിരിക്കാൻ പാകത്തിൽ വളർന്ന പച്ചപ്പുൽക്കാടുകൾ. ഈ പുൽക്കാടുകളെ വിറളി പിടിപ്പിക്കുന്ന കാറ്റിന് കൊടുങ്കാറ്റിന്റെ ശബ്ദമാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടുത്താൻ ആരും വരാൻ സാധ്യതയില്ലല്ലോ എന്ന തിരിച്ചറിവ് ആരെയും ഭയപ്പെടുത്തും. ഈ ഉത്കണ്ഠ മാറ്റിവെച്ചാൽ ഇവിടം സ്വർഗമാണ് എന്ന് നിസ്സംശയം പറയാം. ഫോറസ്റ്റ് അധികൃതർ ആരെയും കടത്തിവിടാതെ സംരക്ഷിക്കുന്ന ഈ പുൽമേടുകളിൽ എന്തിനാണ് ഒരു വാച്ച് ടവർ? ഈ വാച്ച് ടവറിനപ്പുറം അതീവ സുരക്ഷ ആവശ്യപ്പെടുന്ന എന്താണുള്ളത്? ഇനി യാത്ര ഉൾക്കാടുകൾക്കുള്ളിലൂടെയാണ്. വഴികാട്ടിക്ക് എല്ലാത്തിനും ഒരു നിശ്ചയമുണ്ട്. ഇതാകുന്നു ചില ഭക്തരെങ്കിലും ദേവലോകത്താണ് എന്ന് വിശ്വസിക്കുന്ന പൊന്നമ്പലമേട്. മകരസംക്രമനാളിൽ ഇവിടെ തെളിയുന്ന ദിവ്യജ്യോതിയാണ് ഒരു സാധാരണ വനക്ഷേത്രം എന്ന നിലയിൽ നിന്ന് ശബരിമല ക്ഷേത്രത്തെ ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയത്. അങ്ങകലെ കാണുന്നതാണ് ശബരിമല സന്നിധാനം.
മകരസംക്രമ ദിവസം ത്രിസന്ധിയിൽ അയ്യപ്പന്റെ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തുമ്പോൾ ആകാശത്തിൽ ദേവകൾ തെളിയിക്കുന്ന ആരതിയാണ് മകരജ്യോതി എന്ന അത്ഭുത ജ്യോതി. ഈ ദിവ്യാത്ഭുത പ്രതിഭാസം കണ്ണിറയെ കണ്ട് സായുജ്യം നേടാനാണ് എല്ലാ മകരസംക്രമത്തിലും അയ്യപ്പ ഭക്തർ പരുന്തൻപാറയിലും ശബരിമലയിലും പുൽമേട്ടിലുമൊക്കെ തടിച്ചുകൂടുന്നത്. ദർശനം చేసుకుంటే మన జీవితం బాగుపడుతుంది అనేటువంటి స్వామి ఆ భక్తుల యొక్క ఆలోచన ఎంతదంటే నా ఇరుముడి ముక్కుల స్వామి ఆ జ్యోతిగా నువ్వు చూడు ఆ తర్వాత నీ దర్శనం చేసుకుంటాను నేను ఆ తర్వాత నీకు నీయాభిషేకం చేసుకుంటాను ఒకసారి దర్శనం ఒకసారి దర్శనం ఇచ్చారు మకర జ్యోతి రూపంలో ఆ స్వామి శరణయ్యప్ప స్వామి శరణయ్యప్ప స్వామి ఇంకొకసారి దర్శనం మనకి చిన్నగా కనపడుతుంది చూడండి స్వామి എന്നാൽ ആകാശത്തിലെ ദേവഗണങ്ങൾക്ക് മകരജ്യോതി തെളിയിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതുവരെയും അവസരം കൊടുത്തിട്ടില്ല. ആദ്യമൊക്കെ ഇലക്ട്രിസിറ്റി ഓഫീസ് ദേവകളും ഫോറസ്റ്റ് ഓഫീസ് ദേവകളും മകരജ്യോതി തെളിയിച്ചു. ഇപ്പോൾ ദേവസ്വം ബോർഡ് നേരിട്ട് കൊളുത്തുകയാണ്. പൊന്നമ്പലമേട്ടിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അകലെയുള്ള കൊച്ചുപമ്പ ഫോറസ്റ്റ് ഓഫീസിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി ചെക്ക് പോസ്റ്റുകൾ തുറന്ന് ഈ മകരസംക്രമ നാളിലും അവർ ഈ തറയിലെത്തി. നിരവധി വർഷങ്ങളിൽ മകരജ്യോതിസ് കത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ അയ്യപ്പ സേവാ സംഘം നേതാവായിരുന്ന വി എൻ നെഹ്റു 1996 ജനുവരിയിൽ ഡിജിപിക്ക് എഴുതിയ കത്തിൽ ജ്യോതി കൊളുത്തേണ്ടത് എങ്ങനെയെന്ന് വിവരിക്കുന്നു. ബന്ധിച്ച ചട്ടിക്കലത്തിൽ ഭസ്മം നിറയ്ക്കുക. ഭസ്മം കൈകൊണ്ട് മെല്ലെ അമർത്തി മുക്കാൽ ഭാഗവും നിറച്ച് നിറപ്പാതി വയ്ക്കുക. കർപ്പൂരം മുഴുവനും ഇട്ട് ചട്ടിക്കലം ചട്ടികൊണ്ട് അടച്ചുവെക്കുക. കൊടിവിളക്ക് തിരിയൊഴിഞ്ഞ് കത്തിച്ച് കെടുത്തി വീണ്ടും കത്തിച്ച് ഒരു കയ്യിൽ വയ്ക്കുക. നെയ്ത്തിരി 5 ഒന്നിച്ച് കത്തിച്ച് ഉഴിഞ്ഞ് കിടത്തി വയ്ക്കുക. കൊടിവിളക്കും തിരിയും ഒഴിഞ്ഞ് കിടത്തി കല്ലിൽ വയ്ക്കുക. ദീപാരാധന അങ്ങകലെ തിരുവാഭരണം ചാർത്തി നട തുറക്കുമ്പോൾ വീണ്ടും കൊടിവിളക്ക് തിരി കത്തിച്ച് കല്ലിൽ വയ്ക്കുക. ഉടനെ ചെറിയ നെയ്ത്തിരി ഒന്നെടുത്ത് വീണ്ടും കത്തിച്ച് കർപ്പൂരത്തിനാകെ തീ കൊളുത്തുക. കർപ്പൂരം നന്നായി ആളിക്കത്താൻ തുടങ്ങുന്നതുവരെയും കരിമ്പടം കൊണ്ട് സഹായികൾക്ക് പടിഞ്ഞാറും വടക്കും കിഴക്കും ഒരു മറ ഉയർത്താവുന്നതാണ്. കർപ്പൂരദീപം നന്നായി ആളിക്കത്താൻ തുടങ്ങുന്നതോടെ കരിമ്പടം നീക്കുകയും ഇരുന്നുകൊണ്ട് തന്നെ ദീപം മെല്ലെ ഉയർത്തിപ്പിടിച്ച് ദീപാരാധനാ മന്ത്രം ചൊല്ലുക. എന്നിട്ട് താഴെ വെച്ച് ചട്ടികൊണ്ട് മൂടിക്കെടുത്തുക. മന്ത്രം ചൊല്ലുക. വീണ്ടും മൂടി നീക്കി നെയ്ത്തിരി കത്തിച്ച് ദീപം കൊളുത്തുക. ആലിക്കത്തുന്ന ദീപം ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിച്ച് ദീപാരാധനാ മന്ത്രം ചൊല്ലുക. ചട്ടിക്കലത്തിന് പകരം ഉരുളിയും ഉപയോഗിക്കാവുന്നതാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന 1-2 പോക്കറ്റ് റേഡിയോ കൂടി കരുതുക. ആകാശവാണിയുടെ ദൃക്സാക്ഷി വിവരണം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കർപ്പൂര ദീപത്തിന് തീ കൊളുത്തേണ്ടത് എപ്പോഴാണെന്ന് തിട്ടപ്പെടുത്താവുന്നതാണ്. 3 പ്രാവശ്യം ദീപം ജ്വലിച്ചു നിൽക്കേണ്ട സമയവും ഓരോ പ്രാവശ്യവും ആവശ്യമായ ഇടവേളയും നിശ്ചയിച്ചുകൊണ്ടാണ് മന്ത്രങ്ങളുടെ ദൈർഘ്യം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. പൊന്നമ്പലമേട് ഒരു ദേവസ്ഥാനമല്ല. ഒരമ്പലത്തിന്റെയോ ആരാധനാമൂർത്തിയുടെയോ ഒരുവിധ ലക്ഷണവും ഇവിടെയില്ല. ആകെയുള്ളത് ഈ തറയാണ്. മകരജ്യോതി കൊളുത്താൻ സ്വയം നിയുക്തരായി വരുന്ന കർമ്മികൾക്ക് ഇരിക്കാനും ഉരുളിയിൽ ഭസ്മകർപ്പൂരാദികൾ ഒരുക്കുവാനുമുള്ള തറ. சாமி வச்சு விளையாடலாம் உங்களுக்கு என்ன சார் சொல்லு ஏதா பண்ணிக்கோ நீ சாமியா இது மாதிரி குச்சப்படுத்துற தப்புல சார் இது இது சாமியோட விலகலாயிருந்த பெருவடியான எப்படி சார் வைப்ப சாமியோட என்ன ஐயப்ப சாமி வச்சு காசு சம்பாதிக்கிற ஒரு வேலை இது வேலை இது வேலை இது ஐயப்ப சாமி வச்சு காசு சம்பாதிக்கிற ஒரு வேலை இது எத்தனை வருஷம் இங்கே நான் தொடங்கிட்டு இது ஆரம்பத்துல இருந்தே தான் சார் ஆரம்பத்துல ஆறாயிரம் செய்தோன்றிருந்தது இதே ஃபாரஸ்ட் ஃபாரஸ்ட் இதேதான் மொத்தமே யாரும் கிடையாது சார் இப்போ நம்ம ஊரு ஊருடைய சம்பந்தம் கிடையாது இது ஊருடைய சம்பந்தம் கிடையாது ஊர் கட்டுப்பாடுன்னு இது பாத்தீங்கன்னா இப்போ அம்மன் கோவில் விநாயகர் கோவில் முருகர் கோவில் அது வந்து நம்ம வேற எதுவும் பண்றோம் ஹோமம் அழுகுறோம் அது பண்றோம் இது வந்து பொதுவான ஒரு டெம்பிள் அப்படிதானே சார் பொதுவான ஒரு ஐயப்பன் கோவில் பொதுவானது இங்க வந்து இப்ப அங்க ஒரு ஜோதி கட்டிக்கிறாங்கன்னா அது ஏத்துக்கலாம்
இங்கிருந்து கத்திச்சு இங்க நடமுறை கொத்துல சார். പുല്ലുകൊണ്ട് അലങ്കരിക്കപ്പെട്ട ഈ ഹരിതഭംഗിക്ക് പേര് പുല്ലുമേട്. ഇവിടെ നിന്ന് ശബരിമല സന്നിധാനത്തിലേക്കും പൊന്നമ്പലമേട്ടിലേക്കും ഏകദേശം ഒരേ ദൂരം. ശബരിമലയും പൊന്നമ്പലമേടും പുല്ലുമേടും ഒരു സമഭുജ ത്രികോണത്തിന്റെ ഭുജങ്ങൾ പോലെ. സന്നിധാനവും പൊന്നമ്പലമേട്ടിലെ ജ്യോതിയും ഒരുമിച്ച് കാണാവുന്ന അപൂർവ പ്രദേശം. പക്ഷേ എല്ലാം അല്പനേരങ്ങൾക്കുള്ളിൽ സംഭവിച്ചു. വിശ്വാസികൾക്ക് കൂട്ടമരണം സമ്മാനിക്കാൻ മതമൊരുക്കുന്ന പ്രാചീന കലാപരിപാടി വർഗീയ ലഹളയാണെങ്കിലും ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി എന്ന വണ്ണം കൊടിയ ദുരന്തങ്ങളും സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതൊരു പ്രകൃതി ദുരന്തമാണോ? വിശ്വാസികൾ ആരാധനാലയങ്ങളിലേക്ക് തള്ളിക്കയറുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ദുരന്തമാണോ ഇത്? കുംഭമേള പോലെ അല്ലെങ്കിൽ ഹജ്ജ് തീർത്ഥാടനം പോലെ നിഗൂഢതകളിലും ദിവ്യാത്ഭുതങ്ങളിലും വിശ്വസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ മകരജ്യോതി എന്ന അത്ഭുത പ്രതിഭാസം കാണാനാണ് പുൽമേട്ടിൽ തടിച്ചുകൂടിയത്. സൂത്രശാലികളും ധനമോഹികളുമായ അമ്പലം വിഴുങ്ങികളുടെ കൈക്രിയയാണ് മകരജ്യോതിയെന്ന് അവർക്കറിയില്ലായിരുന്നു. അത്യന്തം ദുർഘടമായ പാതകൾ താണ്ടിക്കൊണ്ട് ശരണഘോഷത്തോടെ അവർ മരണത്തിലേക്ക് നടന്നു നീങ്ങി. ഈ ദുരന്തത്തിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? തിക്കും തിരക്കുമുണ്ടായപ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത പോലീസുകാർ, വണ്ടികൾ പുല്ലുമേട്ടിലേക്ക് കടത്തിവിട്ട വനപാലകരും, വിരലിലെണ്ണാവുന്ന പോലീസുകാരും കുറച്ച് വനപാലകരുമാണ് മരണസംഖ്യ 104 പിടിച്ചു നിർത്തിയത്. അപ്പോൾ ഈ ദുരന്തത്തിന് ഉത്തരവാദി ആരാണ്? വിവാദമായ ചങ്ങലയോ ജീപ്പോ ഓട്ടോറിക്ഷയോ? ജീപ്പ് നിർത്തിയിട്ട് ആളെ കയറ്റിയവരും തിരക്കിൽ നിന്നൊഴിവാകാൻ വേണ്ടി കടയിലേക്ക് കയറാൻ ശ്രമിച്ച സ്വാമിമാരെ തല്ലിയോടിച്ച കടയുടമസ്ഥരും. കാരണങ്ങൾ പലതാകാം, പക്ഷേ മൂലകാരണം ഒന്നു മാത്രം: ദേവസ്വം ബോർഡിന്റെ ധനാർത്ഥി. ഒരു വ്യക്തി ധനമോഹത്താൽ ജനങ്ങളോട് നടത്തുന്ന വഞ്ചന ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ജാമ്യം ലഭിക്കാത്ത വകുപ്പാണ്. ഇവിടെ ഈ പുൽമേട്ടിൽ മകരജ്യോതി തട്ടിപ്പിനിരയായി 104 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിലേറെ പേർക്ക് പരിക്കു പറ്റിയിരിക്കുന്നു. എന്നിട്ടും മകരജ്യോതി കാണിച്ച് ആളെ കൊന്നവർ ആദരിക്കപ്പെടുന്നു. മതത്തിനും വിശ്വാസങ്ങൾക്കും വേണ്ടി എത്ര വനഭൂമി വേണമെങ്കിലും മലിനമാക്കാൻ അവസരം നൽകുന്നു. തട്ടിപ്പിന്റെ വിപുലീകരണം ശബരിമലയുടെ വികസനം. മനുഷ്യന് ഉപകാരപ്രദമായ വൈദ്യുത പദ്ധതികളെപ്പോലും പരിസ്ഥിതി നാശത്തിന്റെ പേരിൽ എതിർക്കുന്നവർ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും മുന്നിൽ മൗനമാചരിക്കുന്നു. യാഥാസ്ഥിതിക വിശ്വാസങ്ങളെ തകർത്തെറിഞ്ഞ് പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ പ്രവർത്തിക്കുന്നവർ പോലും മതസംഘടനകളുടെ ജോലി ഏറ്റെടുക്കുന്നു. ലജ്ജിച്ച് തലതാഴ്ത്തുക, ദൈവത്തിന്റെ സ്വന്തം നാടേ. சன்னதி விட்டரங்கி சாஸ்தாவாரார் பாரப்பா, சாந்த ஸ்வரூபனாக காட்சி தரப்பா, ஆந்தாவாரையப்பா இந்த வாரையப்பா, ஐந்து மழை தான் கடந்து ஓடி வாரையப்பா. பதினெட்டாம் படியறங்கி பார்க்க வாரையப்பா, பச்சிளம் குழந்தையாக காட்சி தரையப்பா. பதினெட்டாம் படியறங்கி பார்க்க வாரையப்பா, பச்சிளம் குழந்தையாக காட்சி தரையப்பா. அந்த வாரையப்பா இந்த வாரையப்பா, ஐந்து மழை தான் கடந்து ஓடி வாரையப்பா. நீலிமலை தான் கடந்து ஓடி வாரையப்பா, நித்ய பிரம்மச்சாரியாக காட்சி தரையப்பா.
നീലിമലൈ താൻ കടന്ന് ഓടിവാറയ്യപ്പ നിത്യ ബ്രഹ്മചാരിയാക കാഴ്ച തരാറയ്യപ്പ അന്താവാറയ്യപ്പ ഇന്താവാറയ്യപ്പ ஐந்து மலை தான் கடந்து ஓடி வரையப்பா அந்த வரையப்பா இந்த வரையப்பா ஐந்து மலை தான் கடந்து ஓடி வரையப்பா பம்பா நதி தான் கடந்து பார்க்க வரையப்பா காவலுக்கு கருப்பனையே கூட்டி வரையப்பா பம்பா நதி தான் கடந்து பார்க்க வரையப்பா காவலுக்கு கருப்பனையே கூட்டி வரையப்பா அந்த வரையப்பா இந்த வரையப்பா ஐந்து மலை தான் கடந்து ஓடி வரையப்பா.